നിച്ചൂസ് നെസ്റ്റിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജലദോഷവും കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അവരെ കെയർ ചെയ്യേണ്ടത്, അത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോം റെമഡീസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ന്യൂബോൺ ബേബീസിൻ്റെ പരിചരണം എന്ന് പറയുന്നത് വളരെയധികം ടെൻഷൻ നിറഞ്ഞിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. ആ ഒരു സമയത്ത് എന്ത് അസുഖം വന്നാലും കുഞ്ഞുങ്ങൾ ആദ്യം അതിനോട് റെസ്പോണ്ട് ചെയ്യുക കരഞ്ഞുകൊണ്ടായതിനാൽ ആ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വളരെയധികം ടെൻഷൻ അടിക്കാറുണ്ട്. അപ്പോൾ ആ കരച്ചിൽ ഭയന്നിട്ട് ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും, ചെറിയൊരു കഫക്കെട്ട് അല്ലെങ്കിൽ ചെറിയൊരു ജലദോഷം വരുമ്പോഴേക്കും കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, അതുപോലെ ആൻറ്റിബയോട്ടിക്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതൊന്നും വളരെ നല്ലതായിട്ടുള്ളൊരു ശീലമല്ല. കണ്ടിന്യൂസ് ആയി കുഞ്ഞുങ്ങൾക്ക് നമ്മളിങ്ങനെ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുമ്പോൾ അസുഖം ഉണ്ടാക്കുന്ന ബാക്ടീരിയാസിനോടൊപ്പം തന്നെ അവരുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയാസ് കൂടെയാണ് നശിച്ചു പോകുന്നത്. മാത്രമല്ല ആൻറ്റിബയോട്ടിക്സ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെയും റെസിസ്റ്റ് ചെയ്യാൻ പവറുള്ള ബാക്ടീരിയാസാണ് പിന്നീട് ഉണ്ടാകുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് എമർജൻസി സിറ്റുവേഷനാണ്, കുഞ്ഞിന് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാതെ അസുഖം മാറില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് തന്നെ പ്രിഫർ ചെയ്യണം. അതല്ലാതെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഹോം റെമഡീസ് ഉപയോഗിച്ചിട്ട് അത് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ കുഞ്ഞുങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ ഈ ഒരു ഹോം റെമഡീസ് ഉപയോഗിച്ച് നമുക്ക് വർദ്ധിപ്പിക്കുന്നതിനും അടിക്കടി അവർക്ക് ജലദോഷവും കഫക്കെട്ടും വരാറുള്ള ആ ഒരു പ്രവണത പൂർണ്ണമായും മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കും. ഇതിലേറ്റവും ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് എന്ത് അസുഖങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിലും ഫീഡിങ് നിങ്ങൾ ഒഴിവാക്കരുത് എന്നുള്ളതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഫീഡ് ചെയ്യുക എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ പ്രതിരോധിക്കാനുള്ള ശേഷി ലഭിക്കുന്നതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അസുഖം നിങ്ങൾക്കോ കുഞ്ഞിനോ ആവട്ടെ, ഫീഡ് ചെയ്യുന്നത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. കാരണം നിങ്ങൾ ഫീഡ് ചെയ്യുമ്പോൾ ആ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള ആൻറ്റിബോഡീസ് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഈ ബ്രസ്റ്റ് മിൽക്കിലൂടെ കുഞ്ഞിന് ലഭിക്കും. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും, നിങ്ങൾ ഫീഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഭക്ഷണ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾ തണുത്ത ഭക്ഷണങ്ങൾ, പഴകിയ ഭക്ഷണങ്ങൾ, അതുപോലെ ജങ്ക് ഫുഡ്സ് ഇവയൊന്നും തന്നെ കഴിക്കാതിരിക്കുക. അതുപോലെ കൃത്യമായ രീതിയിൽ പ്രസവരക്ഷാ മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കുഞ്ഞുങ്ങൾക്കും അതിൻ്റേതായ ഗുണങ്ങളും പ്രതിരോധ ശക്തിയും ലഭിക്കും. മറ്റൊരു എഫക്റ്റീവായ മെത്തേഡാണ് ആവി പിടിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ജലദോഷമുള്ള സമയത്തൊക്കെ നമുക്ക് ആവി പിടിച്ചു കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും. അതേ എഫക്റ്റ് തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവുക. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ആവി പിടിക്കുന്നത് നമ്മൾ ആവി പിടിക്കുന്നത് പോലെ ആ സ്റ്റീമറിൻ്റെ അടുത്ത് പോയി ഇരുന്ന് പുതപ്പിട്ട് മൂടിയുള്ള ആ ഒരു മെത്തേഡിലല്ല നിങ്ങൾ കുഞ്ഞുങ്ങളെ ആവി പിടിപ്പിക്കേണ്ടത്. തീരെ ചെറിയ കുഞ്ഞുങ്ങളെ ആവി പിടിപ്പിക്കാനായിട്ട് പനിക്കൂർക്ക ഇല, തുളസി ഇല, ആടലോടകത്തിൻ്റെ ഇല, ഇത് 3ഉം ഇട്ടിട്ട് വെള്ളം നന്നായി തിളപ്പിക്കുക. ഈ വെള്ളം കൊണ്ടാണ് ആവി പിടിക്കേണ്ടത്. ആവി പിടിക്കുമ്പോൾ നമ്മൾ ചെയ്യണ പോലെ ഡയറക്റ്റായിട്ട് ആവി പിടിക്കാതെ നിങ്ങൾ ബെഡിൽ ഇരുന്ന് കുഞ്ഞിനെ മടിയിൽ വെക്കുക. നിങ്ങളിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ടേബിളിലോ ചെയറിലോ എങ്ങാനുമാണ് സ്റ്റീമറോ ഈ വെള്ളമോ വെക്കേണ്ടത്. ഇങ്ങനെ ആവി പിടിപ്പിക്കുമ്പോൾ അധികം വലിയ റൂമല്ലാത്ത ഒരു ചെറിയ റൂമിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒക്കെ, അതുപോലെ സ്പേസ് കുറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് വാതിലടച്ചിരുന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് നല്ല ആശ്വാസം കിട്ടും. ആ സ്റ്റീം ആ റൂമിൽ ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് കുഞ്ഞത് ശ്വസിക്കുമ്പോൾ കുഞ്ഞിന് നല്ല ആശ്വാസം ലഭിക്കും. പല വെറൈറ്റി സ്റ്റീമറുകൾ വിപണിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റീമർ നമ്മുടെ കയ്യിലൊരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് ആവി പിടിക്കാനും നമുക്ക് ആവി പിടിക്കാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആണ്. എപ്പോഴും നമുക്ക് ഇതുപോലെ ഇലയിട്ട് തിളപ്പിച്ച് ആവി കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും ജസ്റ്റ് പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആവി കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ആശ്വാസം ഉണ്ടാവും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു ഹോം റെമഡി നമുക്ക് നോക്കാം. അത് അജ്വൈൻ ഉപയോഗിച്ചിട്ടാണ്, അഥവാ അയമോദകം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം അയമോദകം, ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു 2 അല്ലി വെളുത്തുള്ളി കൂടെ എടുത്ത് ചതയ്ക്കുക. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ചൈനീസ് വെളുത്തുള്ളി വലിയതല്ല, ചെറിയ തരം നാടൻ വെളുത്തുള്ളി 2 അല്ലി കൂടെ എടുക്കുക. അതൊന്ന് ചതച്ചിട്ട് ഇവ 3ഉം കൂടെ ഒന്ന് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്യുക. തീ കുറച്ച് വെച്ച് വേണം റോസ്റ്റ് ചെയ്യാൻ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിലിട്ടൊന്ന് ഇത് നന്നായി വറുത്തെടുക്കുക. ഒരുപാട് നേരമൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ അയമോദകവും നല്ല ജീരകവും അതുപോലെ ഈ വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത്
വൃത്തിയുള്ള ഒരു വെള്ള കോട്ടൺ തുണിയിലേക്ക് ഇത് മാറ്റിയിട്ട് ഒരു കിഴി പോലെ കെട്ടാവുന്നതാണ്. ഒരു ചെറിയ പീസ് തുണിയിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒരു കിഴി പോലെ കെട്ടിയെടുക്കുക. എന്നിട്ട് ഈ കിഴി ഒന്ന് അല്പം ചൂടാറിയതിന് ശേഷം, നന്നായി ചൂടാറണ്ട, ഒരല്പം ചൂടാറിയതിന് ശേഷം കുഞ്ഞുങ്ങളുടെ മൂക്കിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഈ കിഴി പിടിച്ചു കൊടുക്കുക. അപ്പോൾ അവർ ശ്വസിക്കുമ്പോൾ ഈ സ്മെല്ല് അവർക്ക് മൂക്കിലൂടെ കയറിക്കോളും. ഇത് കഫക്കെട്ടിന് വളരെ നല്ലതാണ്. ലങ്സിലുള്ള കഫമൊക്കെ ഉരുകി വരുന്നതിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അതുപോലെ ഒരു 2-3 മാസമൊക്കെ ആയ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു സഹിക്കാവുന്ന ചൂടിൽ, കുഞ്ഞുങ്ങൾക്ക് സഹിക്കാവുന്ന ചൂടിൽ ഈ കിഴി നെഞ്ചത്തൊക്കെ ഒന്ന് പതിയെ വെച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നെഞ്ചിലെ കഫം കുറയുന്നതിന് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇത് ചെയ്യുമ്പോൾ ചൂട് അധികമില്ല എന്നുള്ളത് നമ്മുടെ കയ്യിൽ വെച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി കുഞ്ഞുങ്ങൾക്ക് ഇത് സ്മെല്ല് ചെയ്യാനായിട്ട് പിടിച്ചു കൊടുക്കുമ്പോൾ അവർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് അവരുടെ തലയുടെ അടുത്തായിട്ടുള്ള ഭാഗത്ത് ശ്രദ്ധാപൂർവം നിങ്ങളിത് പിടിച്ചു നിൽക്കുക കുറച്ച് നേരം. അപ്പോൾ അവർ ശ്വസിച്ചു. ഇനി അടുത്ത റെമഡി നമുക്ക് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പനിക്കൂർക്കയിലയും തുളസിയിലയും ഒക്കെയാണ് പണ്ട് കാലം മുതലേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടിനും ജലദോഷത്തിനും ഒക്കെ പരമ്പരാഗതമായി നമ്മൾ കൊടുത്തു വന്നിരുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഒരു അരിപ്പ പാത്രം അതിന് മുകളിലേക്ക് വെക്കുക. അരിപ്പ പാത്രത്തിലേക്ക് ഒരു ചെറിയ പാത്രം വെച്ച് അതിലാണ് പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ആടലോടകത്തിൻ്റെ ഇലയും ചെറുതാക്കിയിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നീര് ഫുള്ളായിട്ട് നമുക്ക് ആ പാത്രത്തിലേക്ക് ലഭിക്കും. ഇനി ഇത് നമുക്കൊരു ലിഡ് വെച്ചിട്ട് കവർ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഇലകളെല്ലാം തന്നെ നന്നായിട്ട് വാടി കിട്ടും. ഗ്ലാസ് ലിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇലകൾക്ക് ചേഞ്ചസ് വരുന്നത് കാണാൻ സാധിക്കും. എന്നിട്ട് ആ നീരൊന്ന് ജസ്റ്റ് കൈ ഉപയോഗിച്ച് നമ്മൾ ആ ഇലകൾ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കളറിലുള്ള ഒരു നീര് ലഭിക്കും. ഈ നീരാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഈ നീരിൽ നിന്ന് 1 ടീസ്പൂൺ വെച്ചിട്ട് 3 നേരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ 5 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളാണ് തീരെ കുടിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അല്പം പനങ്കൽക്കണ്ടം കുറച്ച് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം അരിക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് പനങ്കൽക്കണ്ടം കൊടുക്കുമ്പോൾ നിങ്ങൾ അത് നന്നായി വെള്ളത്തിൽ അലിയിച്ചെടുത്ത് അരിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുഞ്ഞുങ്ങൾക്ക് ഈ നീര് കൊടുക്കുമ്പോൾ പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, കുഞ്ഞുങ്ങൾക്ക് 6 മാസത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പ്രസവിച്ചതിൻ്റെ അന്ന് മുതൽ കുഞ്ഞുങ്ങൾക്ക് എന്ത് അസുഖം വന്നാലും നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻസ് ആണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാറുള്ള തികച്ചും പ്രകൃതിദത്തമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു മെഡിസിനാണിത്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങൾക്ക് മൂക്കടഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഒരിക്കലും പാല് കുടിക്കില്ല. പാല് കുടിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും കുഞ്ഞ് അവിടെ നിന്നും വിട്ട് കരയുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് പാല് വേണ്ടാത്തതുകൊണ്ടല്ല, അവർക്കത് കുടിക്കാനായിട്ട് മൂക്കടപ്പ് കാരണം കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാല് കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് മൂക്കിലേക്ക് സലൈൻ ഡ്രോപ്സ് ഒറ്റിച്ചു കൊടുക്കുക. ഈ ഒരു നെയ്സൽ ഡ്രോപ്പ് നിങ്ങളെപ്പോഴും സ്റ്റോക്ക് ചെയ്യേണ്ട ഒന്നാണ്. ചെറിയ കുഞ്ഞുങ്ങളുള്ളവർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരിക്കൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ 1 മാസത്തിനുള്ളിൽ ഇത് ഉപയോഗിക്കണം. ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സലൈൻ ഡ്രോപ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോം മെയ്ഡ് ആയിട്ട് അത് ഉണ്ടാക്കാവുന്നതാണ്. ഇതിനായിട്ട് 1 കപ്പ് വെള്ളം നന്നായി തിളപ്പിക്കുക. തിളച്ചു വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കുക. തണുത്തതിന് ശേഷം ഇത് അരിച്ചെടുത്ത് ഒരു ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ കൈകളും പാത്രങ്ങളും എല്ലാം ഹൈജീനിക് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് 1 ദിവസത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഒരു നേസൽ ഡ്രോപ്പ് എപ്പോഴും കയ്യിൽ കരുതുന്നതാണ് ഏറ്റവും നല്ലത്. നേസൽ ഡ്രോപ്സ് ഒഴിച്ച് ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും കുഞ്ഞിൻ്റെ കട്ടി പിടിച്ചിട്ടുള്ള മ്യൂക്കസ് എല്ലാം തിന്നായി വരും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഒരു ബൾബ് സിറിഞ്ച് ഉപയോഗിച്ചിട്ട് മ്യൂക്കസ് എല്ലാം വളരെ ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. നേരിയ ഒരു പ്രഷർ മാത്രമാണ് ഇത് ഉപയോഗിക്കുമ്പോൾ കൊടുക്കേണ്ടത്. അപ്പം കുഞ്ഞിൻ്റെ മൂക്കിൽ നിന്നും മ്യൂക്കസ് എല്ലാം ഇതിലേക്ക് കളക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. തീരെ ചെറിയ കുഞ്ഞുങ്ങളുള്ളവർ ഇതുപോലെ ഒരു ബൾബ് സിറിഞ്ച് വാങ്ങി വെക്കുന്നത് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും. ഇനി അതല്ലാതെ നിങ്ങൾ കൈ കൊണ്ട് കുഞ്ഞിൻ്റെ മൂക്ക് ശക്തിയായി പിഴിയാനോ അല്ലെങ്കിൽ അമർത്തി തുടയ്ക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള തുണി
ഉപയോഗിച്ചിട്ട് കുഞ്ഞിൻ്റെ മൂക്ക് ക്ലീൻ ചെയ്യാനും ഒരിക്കലും ട്രൈ ചെയ്യരുത്. ഇനി തുണി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തുണി നന്നായി ഒന്ന് നനച്ച് പിഴിയുക. അതിനുശേഷം സോഫ്റ്റായിട്ട് പതിയെ ശ്രദ്ധിച്ച് വേണം മൂക്ക് ക്ലീൻ ആക്കാനായിട്ട്. ഏകദേശം ഒരു 4 വയസ്സ് വരെ കുഞ്ഞുങ്ങളുടെ റെസ്പിറേറ്ററി സിസ്റ്റം പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അടിക്കടി അസുഖങ്ങൾ വരുന്നത് അത്ര ഭയപ്പെടേണ്ട കാര്യമില്ല. തികച്ചും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ്. അതായത് വേനൽക്കാലത്ത് നിന്ന് മഴക്കാലത്തിലേക്കും മഴക്കാലത്ത് നിന്ന് മഞ്ഞുകാലത്തിലേക്കൊക്കെ വെതർ ചേഞ്ചസ് ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. ഇതുകൂടാതെ കുഞ്ഞിനെ രോഗമുള്ള ആളുകൾ കൂടുതലായിട്ട് കുഞ്ഞിനെയും അമ്മയെയും വിസിറ്റ് ചെയ്യുന്നതും കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ രോഗം വരാനായിട്ടുള്ള സാധ്യത കൂട്ടും. അപ്പോൾ ന്യൂബോൺ ബേബീസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് അസുഖമുള്ള ആളുകൾ വിസിറ്റ് ചെയ്യുന്നത് കുറയ്ക്കുന്നതാണ് നല്ലത്. കുഞ്ഞു മാത്രമല്ല അമ്മയും ഈ കാര്യത്തിൽ ഒരു കെയർ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ പകർന്ന് കിട്ടുന്ന അസുഖങ്ങൾ ഒഴിവാക്കാനായിട്ടുള്ള വളരെ നല്ലൊരു റെമഡിയാണ് നമ്മുടെ ചുവന്നുള്ളി ഉപയോഗിക്കുന്നത്. അതായത് കുഞ്ഞിൻ്റെ റൂമിൽ നമ്മൾ ഒരു ചെറിയ ഒരു ബൗളിൽ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് ഡെയിലി വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ചുവന്നുള്ളിയിലേക്ക് ആ റൂമിലുള്ള എല്ലാ മോശം ബാക്ടീരിയാസിനെയും അട്രാക്റ്റ് ചെയ്യും. പിറ്റേന്ന് ഈ ഉള്ളി എടുത്ത് നിങ്ങൾ കളയാനും മറക്കരുത്, കാരണം അതിൽ ഫുള്ള് ബാക്ടീരിയാസ് ആയിരിക്കും. അങ്ങനെ ഡെയിലി നിങ്ങൾ പുതിയ ഉള്ളി ഇതുപോലെ കുറച്ച് അരിഞ്ഞ് കുഞ്ഞിൻ്റെ റൂമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും പകരുന്ന അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പ്. വളരെ എഫക്റ്റീവായിട്ടുള്ള മറ്റൊരു മെത്തേഡാണ് കുഞ്ഞുങ്ങൾക്ക് ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ളത്. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും കുഞ്ഞുങ്ങളുടെ ബോഡി ഹീറ്റായിട്ട് കഫം ഉരുകാനും വളരെയധികം യൂസ്ഫുള്ളാണ്. മസാജിങ്ങിന് വേണ്ടി നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെന്ത വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഈ വെന്ത വെളിച്ചെണ്ണയിലേക്ക് അല്പം തുളസി ഇലയും പനിക്കൂർക്ക ഇലയും ആടലോടകത്തിൻ്റെ ഇലയും ചെറുതായി ഒന്ന് ചതച്ച് ചേർക്കുക. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി കൂടെ ചതച്ച് ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയിട്ട് ചെറു ചൂടോടുകൂടി, അതായത് കുഞ്ഞുങ്ങൾക്ക് സഹിക്കാൻ പാകത്തിലുള്ള നേരിയൊരു ചൂടോടുകൂടി കുഞ്ഞിൻ്റെ നെഞ്ച്, പുറംഭാഗം, അതുപോലെ ഉള്ളംകൈ, ഉള്ളംകാല് എന്നീ സ്ഥലങ്ങളിൽ വളരെ സോഫ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് അല്പനേരം മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം അല്പം കട്ടിയുള്ള ഡ്രസ്സ് കുഞ്ഞിന് ഇട്ട് കൊടുക്കുക. കൈകളിലും കാലുകളിലും ഒക്കെ സോക്സ് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ കിടത്തുന്നത് ബോഡി നന്നായി ഹീറ്റ് ആവുന്നതിനും കഫം നന്നായിട്ട് മെൽറ്റ് ആവുന്നതിനും വളരെ നല്ലതാണ്. ഡെയിലി 2 തവണ നിങ്ങളിങ്ങനെ മസാജ് ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് കൊടുക്കുക. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് രാത്രി ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഉറക്കവും കിട്ടും, കഫശല്യത്തിന് നല്ല ആശ്വാസവും ലഭിക്കും. ആദ്യമായിട്ട് ഇങ്ങനെ കുഞ്ഞിന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ കുഞ്ഞിന് ജലദോഷം നന്നായി കൂടിയതുപോലെ തോന്നും. അത് പേടിക്കേണ്ടതില്ല. കട്ടി പിടിച്ചിരിക്കുന്ന കഫമെല്ലാം ഉരുകി പുറത്തു പോകുന്നതാണ്. അത് വളരെ നല്ല ഒരു സൈൻ. സെയിം മെത്തേഡിൽ കുഞ്ഞിന് മസാജ് ചെയ്യാനായിട്ട് മസ്റ്റാർഡ് ഓയിൽ അഥവാ കടുകെണ്ണ ഉപയോഗിച്ചിട്ടും മസാജ് ചെയ്യാം. കുഞ്ഞിൻ്റെ ബോഡി ഹീറ്റ് ചെയ്യിക്കാനായിട്ട് വളരെ നല്ല ഒന്നാണ് കടുകെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത്. കടുകെണ്ണ മാത്രം ചൂടാക്കിയും ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഇലകൾ ചേർത്ത് ചൂടാക്കിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജലദോഷം, മൂക്കടപ്പൊക്കെ ഉള്ള സമയത്ത് കുഞ്ഞുങ്ങളെ കിടത്തുമ്പോൾ തലഭാഗം അല്പം ഉയർന്ന രീതിയിലാക്കിയിട്ട് കിടത്തുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തലയിണമേൽ സൈഡ് ചെരിഞ്ഞ് കിടത്തുന്നതും കുഞ്ഞുങ്ങൾക്ക് ശ്വാസം വലിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് മൂലം ഉറക്കം തടസ്സപ്പെടുത്തുന്നതിൽ നിന്ന് ആശ്വാസം ലഭിക്കാനായിട്ട് വളരെ നല്ലതാണ്. കുഞ്ഞും നിങ്ങൾ ഉപയോഗിക്കുന്ന റൂമും വസ്ത്രങ്ങളും എല്ലാം വളരെ ഹൈജീനിക് ആൻഡ് നീറ്റ് ആയിരിക്കണം. പൊടിപടലങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കുന്നത് ഇത്തരം അസുഖങ്ങളെ പ്രതിരോധിക്കാനായിട്ട് വളരെ അത്യാവശ്യമാണ്. കഫക്കെട്ടിനോടൊപ്പം പനിയുണ്ടെങ്കിൽ ടെമ്പറേച്ചർ 100 ഡിഗ്രിക്ക് മുകളിലായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഒപ്പം തന്നെ ഛർദി, പനി കൂടുതലായിട്ടുണ്ടാവുക, ക്ഷീണം കൂടുതലായിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഹോം റെമഡീസ് വെച്ച് പരീക്ഷിക്കാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അസുഖങ്ങൾ വന്നിട്ട് നോക്കുന്നതിനേക്കാൾ വളരെ നല്ലത് അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അസുഖങ്ങൾ വരാനുള്ളൊരു സാധ്യത കുഞ്ഞ് ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ തന്നെ ഇത്തരം പ്രിക്കോഷൻസ് എടുക്കുകയും ഇത്തരം മെഡിസിൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കാൻ സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിലൊന്നും മറക്കാതെ പ്രസ് ചെയ്തേക്കൂ. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ കൂടെ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായി അതുവരേക്കും ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.